Hi friends, welcome back to my channel. ഇന്ന് ഞാൻ മധുര സ്പെഷ്യൽ ബൺ പൊറോട്ടയും പിന്നെ അതിനൊരു സൈഡ് ഡിഷായിട്ട് ചിക്കൻ സാൽനയും മധുര സൈഡിലൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള ഡിഷാണിത്. ഈ ബൺ പൊറോട്ടയും ഈ ചിക്കൻ സാൽനയും എങ്ങനെ ഉണ്ടാക്കാം നമുക്ക് നോക്കാം. ഇപ്പോൾ ആദ്യം നമുക്ക് ബൺ പൊറോട്ട ഉണ്ടാക്കാം. ബൺ പൊറോട്ടയ്ക്ക് ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിൽ 2 കപ്പ് വെച്ചിട്ടാണ് മെഷർ ചെയ്യുന്നത്. ഇതുപോലെ 2 കപ്പ് മൈദ, 2 കപ്പ് മൈദ ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര ചേർക്കണേ. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. ഈ മാവിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ 2 കപ്പ് മൈദ മാവിന് 1 മുട്ടയാണ് കണക്ക്. നിങ്ങൾക്ക് അധികം പൊറോട്ട വേണമെങ്കിൽ ഇതിൻ്റെ ഡബിളായിട്ട് എടുത്താൽ മതി. 2 ടീസ്പൂൺ പാല് ഒഴിക്കണം. ഇനി ആദ്യം തന്നെ ഇത് നല്ലോണം നമുക്ക് മിക്സ് ചെയ്യാം. നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് പൊറോട്ട മാവ് റെഡിയാക്കാം. ഇപ്പോൾ സാധാരണ പൊറോട്ട മാവ് പോലെ തന്നെയാണ്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മാവ് റെഡിയാക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്. ഇതിൻ്റെ മേലെ ഒരു 2 ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് നമുക്ക് ഇത് നല്ലോണം കുതിരാൻ വയ്ക്കണം. ഓയിൽ ഇത്തിരി അധികം തന്നെ വേണം. നല്ലോണം സൺഫ്ലവർ ഓയിൽ ഉണ്ടായാൽ തന്നെയാണ് നല്ല സോഫ്റ്റ് ആവുള്ളൂ. ഇനി ഈ ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് മാവ് നല്ലവണ്ണം കുഴയ്ക്കണം. ഒരു 15 മിനിറ്റ് എങ്കിലും നമ്മൾ നന്നായിട്ട് ഇത് കുഴച്ചെടുക്കണം. ഇതിപ്പോൾ നല്ലോണം 15 മിനിറ്റ് ഞാൻ നല്ലോണം കുഴച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേൽ ഇത്തിരിയും കൂടിയും ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് ഇതൊരു 3 മണിക്കൂർ നല്ലോണം കുതിരാൻ വയ്ക്കണം. ഇത് കമ്പൽസറി 3 മണിക്കൂർ കുതിർന്നാലാണ് നമുക്ക് ബൻ പൊറോട്ട നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. ഇതിൻ്റെ മേലെ എണ്ണ ഒഴിച്ചിട്ട് ഒരു നനഞ്ഞ തുണി കൊണ്ട് മൂടി നമുക്ക് 3 അവർ കുതിർത്താൻ വയ്ക്കാം. ഇപ്പോൾ പൊറോട്ടയ്ക്ക് മാവ് നല്ലോണം കുതിർന്നിട്ടിരിക്കുമ്പോൾ നമുക്ക് ചിക്കൻ സാലന റെഡിയാക്കാം. അതിനൊരു പാത്രം വെച്ചിട്ട് ഞാൻ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ബിരിയാണി ലീഫും 2 കറുവപ്പട്ടയും 2 ഏലക്കയും പിന്നെ ഒരു 3 ഗ്രാമ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പെരിഞ്ജീരകം ഇതും ചേർക്കാൻ പോവാണ്. ഇത് നല്ലോണം പൊരിഞ്ഞ് വന്നപ്പോൾ ഈ സവാള 2 വലിയ സവാള നറുക്കിയത് ചേർക്കാം. ഇത് നന്നായിട്ട് വാടണം. ഇപ്പോൾ സവാള നന്നായിട്ട് വാടണ നേരത്ത് നമുക്കൊരു മസാല ഇതിന് റെഡിയാക്കണം. അതിനു വേണ്ടി ഞാൻ ഇപ്പുറത്തൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് കുറച്ച് കുരുമുളക്, 1 ടീസ്പൂൺ കുരുമുളക്, 1 ടീസ്പൂൺ പെരിഞ്ജീരകം, പിന്നെ കുറച്ച് ഗ്രാമ്പും ഒരു ചെറിയൊരു ബിരിയാണി ഇലയും കൂടി ഞാൻ വറക്കാൻ പോവാണ്. ഇത് കുറച്ച് വറുത്ത് ചേർത്താൽ നന്നായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇത് വറക്കുന്നത്. പിന്നെ ഇതിലേക്ക് തന്നെ കുറച്ച് നാളികേരം ചെറിയതും കൂടി ചേർക്കാം. ഞാൻ ഒരു 7 അണ്ടിപ്പരിപ്പിനും ചേർക്കണം. അതും കൂടി ചേർത്തിട്ട് ഒന്ന് വറുത്തെടുക്കാം. നമുക്ക് നല്ല ഗോൾഡൻ ബ്രൗൺ ഒന്നും വേണ്ട, കുറച്ചും കൂടി നേരം വറുത്തെടുക്കാം. അപ്പോൾ ഗ്രേവിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാനാണത്. അപ്പോൾ ഇത് ഇത്രയ്ക്കൊന്ന് വറുത്താൽ മതി. ഇപ്പം ഞാനിത് ഓഫ് ചെയ്യാണ്. ഇനി ഇത് നല്ലോണം മിക്സിയിൽ അരച്ചിട്ട് വരണം. ഇപ്പോൾ സവാള നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടാണ്. ഇതും നന്നായിട്ട് വാടട്ടെ. ഇപ്പോൾ ജിഞ്ചർ ഗാർലിക് നന്നായിട്ട് വാടിയിട്ടുണ്ട്. നമുക്ക് ഒരു 2 തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ജിഞ്ചർ ഗാർലിക് നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഞാൻ 2 തക്കാളിയും കൂടി അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഈ തക്കാളി നന്നായിട്ട് വാടണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഈ തക്കാളി വാടിയതിന് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇനി ചേർത്തേക്കണ്. അത് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടി കൊടുക്കാം. ഇനി നമ്മൾ കുരുമുളക് ഇട്ട് നാളികേരം വറുത്തുണ്ടല്ലോ, അത് കാരണം 1 ടീസ്പൂൺ മുളക് പൊടിയെ ഞാൻ ചേർത്തിട്ടുള്ളൂ. ഇനി ഇത് നന്നായിട്ട് വാടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാൻ 1/2 കിലോ ചിക്കനാണ് എടുത്തേക്കണ്. ഈ 1/2 കിലോ ചിക്കൻ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ചിക്കൻ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയിട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടില്ലേ തേങ്ങ, ആ തേങ്ങ വറുത്തതും കൂടി നന്നായിട്ട് അരച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നാളികേരം കുരുമുളകെല്ലാം കൂടിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാണ്. ഇതൊന്ന് വാട്ടാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ട്, ഇപ്പോൾ പൊറോട്ടയ്ക്കായ കാരണം കുറച്ചധികം വെള്ളം വേണം കേട്ടോ, നന്നായിട്ട് സാലന മാതിരി, അപ്പോൾ നല്ല വെള്ളം പോലെ ഇരിക്കണം. അപ്പോൾ ഇത്തിരി കൂടിയും വെള്ളം ഇതിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ട് 3 വിസിൽ വിടാനാണ് പോണത്. അപ്പോൾ ഞാൻ ഇത്രയ്ക്ക് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയ്ക്ക് ആവശ്യമുണ്ടോ അത്രയ്ക്ക് വെള്ളം ഒഴിക്കാം. ഇനി ഇത് മൂടി വെച്ചിട്ട് 3 വിസിൽ വരയ്ക്കും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ചിക്കൻ സാലന അവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ മുന്നേ തന്നെ മാവ് ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 3 മണിക്കൂർ മുന്നേ ഞാൻ മാവ് കുഴച്ച് വെച്ച മാവാണിത്. അപ്പോൾ ഇതിങ്ങനെ നോക്കിയാൽ നിങ്ങൾ എത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ട് ഈ മാവ് വന്നിട്ടുണ്ടെന്ന്. ഇതുപോലെ സോഫ്റ്റ് ആയാലാണ് മധുര പൊറോട്ട ബൻ പൊറോട്ട നന്നാവുള്ളൂ. അപ്പോൾ അത്രയ്ക്കും സോഫ്റ്റായിട്ട് നമ്മൾ കുഴയ്ക്കും വേണം. 3 മണിക്കൂറെങ്കിലും മാക്സിമം ഇത് നന്നായിട്ട് കുതിരണം. ഇനി നമുക്ക് ഓരോരോ ബോൾസ് ആക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് വെച്ചിട്ട് നമുക്ക് പൊറോട്ട ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം കുറച്ച് മാവ് എടുത്തിട്ട് ഞാനിങ്ങനെ പ്രസ് ചെയ്യാണ് മാവ്. ശരിക്ക് ഇങ്ങനെ പ്രസ് ചെയ്താൽ നല്ല ഭംഗിയിൽ ഇങ്ങനെ കിട്ടും റൗണ്ട്. ഇതുപോലെ നമുക്ക് എടുത്തു വയ്ക്കാം. ഇപ്പോൾ ഇതുപോലെ ബോൾസ് ആക്കി വെച്ചതിൻ്റെ മേലെ നമുക്ക് കുറച്ച് എണ്ണയും കൂടി നമുക്ക് ബ്രഷ് ചെയ്ത് കൊടുക്കണം. എല്ലാത്തിൻ്റെ മേലെയും കുറച്ച് എണ്ണ ബ്രഷ് ചെയ്ത് കൊടുക്കണം. ഇനി ഈ ബ്രഷ് ചെയ്തത് അരമണിക്കൂറും കൂടി നന്നായിട്ട് കുതിരാനായിട്ട് വെക്കണം. എന്നിട്ട് നമുക്ക് ബൻ പൊറോട്ട ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ ഇത് അരമണിക്കൂർ നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്ന് എടുത്തിട്ട് പൊറോട്ട ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് ആദ്യം തന്നെ ഒരു മാവ് എടുത്തിട്ട് നന്നായിട്ട് കൈ കൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ പരത്തിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് മാവ് എങ്ങനെ കുതിർന്നാലാണ് ഇതുപോലെ പരത്താൻ പറ്റുള്ളൂ. നന്നായിട്ട് പരത്തി കൊടുക്കാം. ഇപ്പോൾ ഇതുപോലെ നമുക്ക് വീശാൻ അറിയില്ലെങ്കിൽ ഇതുപോലെ നമ്മൾ വിരലുകൊണ്ട് നന്നായിട്ട് നമുക്ക് പരത്തിയെടുക്കാം. അടുത്തത് പറഞ്ഞാൽ വീശിയും കാണിക്കാം. നമുക്ക് ഇതുപോലെ എത്രയ്ക്ക് നിങ്ങൾക്ക് നൈസാക്കാൻ പറ്റണോ അത്രയ്ക്കും തിന്നായിട്ട് നമ്മൾ പരത്തിക്കൊണ്ടിരിക്കാം. ഇച്ചിരി ഓട്ട വന്നാലൊന്നും കുഴപ്പമില്ല. എന്നിട്ട് ഇങ്ങനെ കുറച്ച് എണ്ണ ഇതിൻ്റെ മേലെ നമുക്ക് സ്പ്രെഡ് ചെയ്യണം, അല്ലെങ്കിൽ അടിയിൽ ഒട്ടിപ്പോവും. ഇനി ഇത് പതുക്കാനും നമുക്ക് ഇങ്ങനെ പ്രസ് ചെയ്താലേ നല്ലോണം ഇത് എക്സ്പാൻഡ് ആയിട്ട് വരും. കണ്ടോ, പതുക്കാനെടുക്കണം. ഇങ്ങനെ എടുത്തിട്ട് നമ്മളിങ്ങനെ ഒരു ലെയർ പോലെ ഇങ്ങനെ പിടിക്കാം. എന്നിട്ട് ഇതിങ്ങനെ റോൾ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഈ 3 വിരലിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് റോൾ ചെയ്തിട്ട് നടുവിൽ ഇതിങ്ങനെ ടൈ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ എല്ലാ പൊറോട്ടയും നമുക്ക് ചെയ്യാം. ഈ ബബിൾസ് കണ്ട, ഈ ബബിൾസ് ഉണ്ടാവണം ഉള്ളിൽ. കുറച്ച് എയർ ഉണ്ടായാൽ നന്നായിരിക്കും, പൊറോട്ട നല്ല ലെയറായിട്ട് വരും. ഇതുപോലെ അല്ലാതെ നമുക്ക് ഉണ്ടാക്കാം.
ഇനി അതുപോലെ ഒരെണ്ണം കൂടി നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ ഇതുപോലെ പരത്തിയിട്ട് നമുക്ക് കുറച്ച് എണ്ണ നല്ലതായിട്ട് ബ്രഷ് ചെയ്യാം അതിൽ. ഇനി എത്രത്തോളം നമുക്ക് തിന്നായിട്ട് പരത്താൻ പറ്റണോ അത്രത്തോളം തിന്നായിട്ട് പരത്താം. ഇപ്പോൾ ഇങ്ങനെ പിടിച്ചിട്ട് നമുക്കിതൊന്ന് പതുക്കെ തട്ടി കൊടുക്കാം. ഇനി ഇതുപോലെ നമുക്ക് റോൾ ചെയ്തിട്ട് നമുക്ക് ടൈ ചെയ്തിട്ട് ഇങ്ങനെ എടുത്ത് വയ്ക്കാം. ഞാൻ ഇതുപോലെ എല്ലാതും ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബൻ പൊറോട്ട ചുട്ടെടുക്കാം. ഇപ്പോൾ ദോശക്കല്ല് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിത് ലൈറ്റായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. കൈ കൊണ്ട് തന്നെ ഇങ്ങനെ പതുക്കെ ആ ലെയറൊന്നും പോവാണ്ട് പതുക്കെ ഇത്രയും പ്രസ് ചെയ്തിട്ട് ഇനി നമുക്ക് ദോശക്കല്ലിലിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ ഇതെടുത്തിട്ട് ഞാൻ ദോശക്കല്ലിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ മേലെ പൊറോട്ട പോടാണ്. അപ്പോൾ അത് കുറച്ച് നേരം ആവും കേട്ടോ. എന്ന് വെച്ചാൽ നല്ല കട്ടി ഉണ്ടല്ലോ, അപ്പോൾ ഒത്തിരി നേരം ആവും വേവാനായിട്ട്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഇത് ചുട്ടെടുക്കാം. ഇപ്പോൾ ഒരു ഭാഗത്ത് നന്നായിട്ട് ചുട്ടിട്ടുണ്ട്. ഇനി അപ്പുറത്ത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഈ ഭാഗത്ത് നന്നായിട്ട് മൊരിച്ചെടുക്കാം. ഇപ്പോൾ ഇതുപോലെ രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ള പൊറോട്ടയും നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ കുറച്ച് എണ്ണ അധികം ഒഴിക്കണം കേട്ടോ, അല്ലെങ്കിൽ വേവിൻ്റെ ഉള്ളിൽ ഇതുപോലെ എണ്ണ ഒഴിച്ചിട്ട് തന്നെ നമുക്ക് രണ്ട് ഭാഗവും വേവിച്ചെടുക്കണം. ഇപ്പോൾ മുന്നേ ചുട്ട് വെച്ച പൊറോട്ട നമുക്കൊന്ന് പതുക്കെ അങ്ങനെ ഉള്ളിലേക്ക് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് നമുക്കത് ലെയറൊക്കെ അങ്ങനെ പൊന്തി വരുള്ളൂ. രണ്ട് കൈ കൊണ്ടും അങ്ങനെ പതുക്കെ അങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ അത് നല്ല സോഫ്റ്റ് ആയിട്ട് വരും. ഇതേ കണ്ടല്ലേ ഇപ്പോൾ എത്രയ്ക്ക് ലെയറായിട്ട് വന്നിക്കണമെന്ന്. ഇതുപോലെ ലെയറാ ഈ പൊറോട്ട വരും. ഇതുപോലെ ആക്കിയിട്ട് നമുക്കൊരു ഹോട്ട് പാക്കിൽ ചൂടായിട്ട് ഇട്ട് വയ്ക്കാം. ഇത് കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് ഇട്ട് വയ്ക്കാം. ഇപ്പോൾ ചിക്കൻ ഗ്രേവി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കൊത്തമല്ലി നമുക്ക് ഗാർണിഷിന് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ചിക്കൻ സാലന റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ പീസൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ മധുര പൊറോട്ടയും ചിക്കൻ സാലന റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ബൻ പൊറോട്ടയും ചിക്കൻ സാലന റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കഴിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് അവരോട് തന്നെ ചോദിക്കാം. ശ്രുതി എങ്ങനെയുണ്ട് മോനു? തലച്ചേട്ടാ നന്നായിട്ടുണ്ടോ? അപ്പോൾ ഞാൻ പൊറോട്ട നന്നായിട്ട് പിച്ചിട്ടിട്ട് ഈ ചിക്കൻ സാലന ഇതിൽ നന്നായിട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. അപ്പോൾ നല്ല മൊരുന്ന് പുറത്തിങ്ങനെ നല്ല മൊരിഞ്ഞിട്ടിരിക്കുന്നത്, ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നമ്മളത് അടിക്കുമ്പോൾ അത് നല്ല ലെയറായിട്ട് വന്നിട്ടുണ്ട്. നല്ല രസമുണ്ട്. മധുര സ്ട്രീറ്റിലും എല്ലായിടത്തും കിട്ടും തന്നെ പൊറോട്ട. മോനോ എങ്ങനെയുണ്ടാ? സൂപ്പർ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യണേ.